ഒരിക്കൽ ഒരു ട്രക്കിൽ ഒരു ആനയെ കയറ്റുകയായിരുന്നു. ആന കയറാതായപ്പോൾ പുറകിൽ നിന്ന് അതിൻ്റെ ഒന്നാം പാപ്പാൻ ഉന്തി അതിനെ മുകളിലേക്ക് കയറ്റുവാൻ സഹായിച്ചു. വീഡിയോ വൈറലായി. പിന്നീട് നോക്കുമ്പോൾ കാണുന്നത് ധാരാളം പേര് താഴെ കമൻറ്റിൽ പറയുകയായിരുന്നു, ഇത്രയും വലിയ ആനയെ നീ ഒന്ന് ഉന്തിയാൽ അത് മുകളിലേക്ക് കയറുമോ? അവസാനം അയാൾ അതിൻ്റെ താഴെ കമൻ്റ് എഴുതി, ഞാൻ ഉന്തിയാൽ ആന കയറില്ല, പക്ഷെ ഞാൻ പുറകിൽ നിൽക്കുമ്പോൾ അതിനുണ്ടാവുന്ന ആത്മവിശ്വാസം ഉണ്ടല്ലോ, ആ ആത്മവിശ്വാസം അതിനെ ഉയരങ്ങളിലേക്ക് ട്രക്കിലേക്ക് കയറുവാൻ സഹായിക്കും. അതുപോലെ സഹോദരങ്ങളെ, നമ്മളെല്ലാ പേരും നമ്മുടെ ആരെങ്കിലും വീഴുന്ന സമയത്ത് പണമായിട്ട് നമുക്ക് സഹായിക്കാൻ പറ്റില്ലായിരിക്കും. പക്ഷേ നമ്മളവർക്ക് അടുത്ത് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ, അവരോട് സ്നേഹത്തോടെ 2 വാക്കുകൾ പറയുകയാണെങ്കിൽ തീർച്ചയായും അവർക്ക് അവരുടെ ആ പ്രശ്നത്തിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കും.